ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പാർട്ട് 2-ൽ ചെയ്യാൻ പോകുന്നത് ഈ ഫാൻസി വീൽ എങ്ങനെയാണ് കെട്ടിയത്, അതുപോലെ തന്നെ ഡിസ്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ നമ്മൾ പൾസറിൻ്റെ തന്നെ ഡിസ്ക് സെറ്റാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പൾസറിൻ്റെ ഫോർക്ക് നമ്മൾ ബാക്ക് യൂസ് ചെയ്തിരിക്കുന്നത് 110 90 16 നമ്മുടെ ബജാജിൻ്റെ INS വിക്രാന്തിൻ്റെ ബാക്ക് ടയറാണ്, 16 ഇഞ്ചാണ്. അതുപോലെ തന്നെ നമ്മളിതിൽ ഈ ഒരു ടൈപ്പ് റിം എങ്ങനെ കെട്ടിയെന്ന് ചോദിച്ചിട്ട് ഇതിൽ നമുക്ക് പ്ലസ് ഒരു 35 ഹോള് ഹബ്ബിൽ 35 ഹോള് റിമ്മിൽ നമുക്ക് ഇട്ട് കൊടുക്കുന്നത്. ലെയ്ത്തിൽ ചെയ്യണമെങ്കിൽ നമുക്കൊരു ഹോളിന് 10 രൂപ വെച്ച് 350 ഹബ്ബിനും 350 റിമ്മിനും 700 രൂപ നമുക്ക് ഹോൾ ചെയ്യാൻ മാത്രമാവും. പിന്നെ വീല് കെട്ടുന്നത് ഓരോരുത്തരും ഓരോ ലേബറാണ്. നോർമലി 250 രൂപയാണ് ലേബർ. ഇപ്പോൾ എണ്ണം കൂടുമ്പോൾ അതിനനുസരിച്ച് ലേബർ ചേഞ്ച് വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലൈൻമെൻറ്റ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫ്രണ്ട് നമ്മൾ C8-ൻ്റെ ടയറാണ് യൂസ് ചെയ്യുന്നത്, 318 അപ്പോൾ നേരെ നമുക്കിത് രണ്ടും സെറ്റ് ചെയ്യുന്ന വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഫ്രണ്ട് ഫുൾ അഴിച്ചിട്ടേക്കണാണ്. അപ്പോൾ നമുക്കിനി ഫോർക്ക് കയറ്റുക, കാലിപ്പർ കയറ്റുക, അതുപോലെ തന്നെ വീല് സെറ്റ് കയറ്റുക, അത്രേ ഉള്ള പണി. അപ്പോൾ നോർമലി ചെയ്യുന്നത് തന്നെയാണ്.
ഈ ഒരു ബോൾട്ട് ഫുൾ ടൈറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ടോപ്പിൽ വരുന്ന ഈ ഒരു 19-ൻ്റെ ബോൾട്ട് നന്നായി ഫുൾ ടൈറ്റ് ചെയ്ത ശേഷം വേണം ഇത് ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യാൻ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പാർട്ട് 2 നമ്മൾ ചെയ്തത് ഫാൻസി വീൽ പ്ലസ് ഡിസ്ക് സെറ്റാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ നമ്മുടെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ബ്രേക്കൊക്കെ ഓക്കെയാണ്. നമ്മൾ ഈ ഒരു 110 ടയർ ഇടുന്ന സമയത്ത് നമുക്ക് ഈ ഒരു നമ്മുടെ ബ്രേക്കിൻ്റെ സ്റ്റേ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് സൈഡ് മുട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട് ചെറുതായിട്ട്. ബാക്കി നോക്കുമ്പോൾ കുറച്ച് വലിയ ടയർ ആയതുകൊണ്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ ടേണിങ്സൊക്കെ നമുക്ക് ഭയങ്കര കംഫർട്ടാണ്. അതുപോലെ തന്നെ ബാക്ക് ഹൈറ്റ് കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ സെറ്റായിരിക്കും. അപ്പോൾ ഫ്രണ്ട് നമ്മളൊരു 2 ഇഞ്ച് ഹൈറ്റ് കൂട്ടുന്നുണ്ട്, അതിപ്പോൾ ചെയ്യുന്നില്ല. നമ്മൾ കളർ ചേഞ്ച് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ആ ഒരു സെക്ഷൻ കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഡിസ്ക് സംബന്ധമായ അല്ലെങ്കിൽ ഈ വീല് ഫാൻസി വീല് കെട്ടുന്ന എന്തെങ്കിലും സംശയ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാം. ഞാൻ എൻ്റെ ഇൻസ്റ്റ ഐ ഡി ഞാൻ താഴെ മെൻഷൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഡൗട്ടോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെ വീല് കെട്ടി കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നെക്സ്റ്റ് പാർട്ടായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീണ്ടും കാണുന്നവരെ വെയിറ്റ് ചെയ്തിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക.